Here are our 10 standard boys with their fast-moving legs and rhythmic beats. Now, I welcome them to showcase their rockin' performance. നടനത്തിൽ മാന്ത്രിക ചുവടുകൾ നൽകി കാണികൾക്ക് ഹരം പകർന്ന് വേദിക്ക് ഊർജം പകർന്ന് മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ അവരൊരുങ്ങി. സ്വീകരിക്കാം ആർപ്പവിളിയോടെ 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ. The participants are Ayush, Anand, Agil, Alim, Ramshankar, Pradul, Tejas, Vignesh, Madhav. അപ്പൊ തുടങ്ങാല്ലേ? இந்த நம்பர் 1 நம்பர் 2 எல்லாம் பாப்ப விளையாட்டு. I am the only one, super one. நான் ஆட்டோக்கார நாளும் தெரிஞ்ச ரூட்டுக்கார நியாயமுள்ள ரேட்டுக்கார நல்லவங்க கூட்டுக்கார நல்லா பாடும் பாட்டுக்கார காந்தி பிறந்த நாட்டுக்கார கம்பெடுத்தா வேட்டக்கார எளியவங்க உறவுக்கார இறக்கமுள்ள மனசுக்காரண்டா நான் ஏழைக்கெல்லாம் சொந்தக்காரண்டா நான் எப்பொழுதும் ஏழைக்கெல்லாம் சொந்தக்காரண்டா அட அச்சுக்கு என்ன அச்சுக்குதா குமுக்கு என்ன குமுக்குதா ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ തേൻ വണ്ടു ഞാൻ. വാസുട്ട ഇതല്ല కోకా కడితే కొరకొరమంటూ చూస్తారు. పొట్టి పొట్టి కౌని వేస్తే పట్టి పట్టి చూస్తారు. కోకా కాదు కౌను కాదు కట్టులోన ఏముంది మీ కళ్ళల్లోనే అంతా ఉంది. మీ మగ బుద్ధి వంకర బుద్ధి ఊ అంటవా అమ్మవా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 . നമ്മൾ 24 മണിക്കൂറും പെണ്ണുങ്ങളോട് സംസാരിച്ച് സൊള്ളിക്കൊണ്ടിരിക്കുന്നല്ല. നമുക്ക് വേറെ പണിയുണ്ട്. കുടുംബത്തിൽ പിറന്നവരൊക്കെ അങ്ങനെ തന്നെ. പെണ്ണേ എൻ പെണ്ണേ നിൻ ചുണ്ടിൽ സ്നേഹത്തേനുണ്ടോ പെണ്ണേ ഓഹോ കണ്ണേ എൻ കണ്ണേ നിൻ കണ്ണിൽ നീലനിലാവുണ്ടോ കണ്ണേ അതാ നോക്കൂ മുറ്റത്തൊരു മൈന.
ഞങ്ങളുടെ പുതിയ ഉൽപ്പന്നം കലാഷ്നിക്കാവോ